പാതിരാത്രി ഉണർന്നിരിക്കുമ്പോൾ എന്നെ പോലെ തന്നെ ക്രേവിങ്സ് നിങ്ങൾക്കും വരാറുണ്ടോ? എനിക്കിന്ന് കഴിക്കാൻ തോന്നിയത് ഡോമിനോസ് പിസ്സയാണ്. സോ കൈയോടെ തന്നെ നല്ല മഴയുണ്ടായിട്ടും ഞാനതങ്ങ് ഓർഡർ ചെയ്തു. എന്താ ഓർഡർ ചെയ്തതെന്നല്ലേ? ചീസ് വോൾക്കാനോ പിസ്സ. വളരെ ട്രെൻഡിങ് ആയിട്ട് പൊയ്ക്കൊണ്ടിരുന്നൊരു ഐറ്റം ആയിരുന്നു. എൻ്റെ കയ്യിലെത്തിയപ്പോൾ ഏതാണ്ട് ഇതായിരുന്നു അവസ്ഥ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും, ഇപ്പോഴാണോ ഈ ട്രെൻഡിങ് ആയ കാര്യം അറിയുന്നതെന്ന്. വീഡിയോ എടുത്തു വെച്ചിട്ട് ഒരുപാട് നാളായി, ഇടാൻ മറന്ന ഒരു വീഡിയോയിൽ ഒന്നാണ്. ഈ തണുത്ത് മരവിച്ചിരിക്കുന്ന അവസ്ഥ കണ്ടിട്ട് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാര്യം ഞാൻ പറഞ്ഞല്ലോ, മഴ സമയത്താണ് കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് എൻ്റെ ചീസ് ഈ അവസ്ഥയിലാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു തവണ മാത്രമേ ട്രൈ ചെയ്തുള്ളൂ, പിന്നീട് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിസ്സ ഒരു ആവറേജ് പിസ്സ തന്നെയായിരുന്നു. പിന്നെ മിഡ് നൈറ്റ് ക്രേവിംഗ് ആണല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല. ലുക്ക് കണ്ടിട്ട് ചിക്കൻ നഗറ്റ്സ് ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ സംഭവം അത്ര പോരായിരുന്നു. ഇച്ചിരി വല്ലാത്തൊരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ലാസ്റ്റ് ബട്ട് നോട്ട് ദ ലീസ്റ്റ്, ഡോമിനോസിൽ നിന്ന് എന്ത് മേടിച്ചാലും കൂടെ മേടിക്കുന്ന ഒരു ഐറ്റമാണ് ഇത്. പണ്ടും അതെ, ഇപ്പോഴും അതെ. ഓൾ ടൈം ഫേവറേറ്റ് ചോക്കോ ലാവ കേക്ക്. അതുപോലെ തന്നെ ടേസ്റ്റും അടിപൊളി തന്നെയായിരുന്നു. അതിൽ പ്രത്യേകിച്ച് കോംപ്രമൈസും കാര്യങ്ങളും ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഡോമിനോസ് പിസ്സ ഫാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ പണ്ടത്തെ അതേ ടേസ്റ്റ് തന്നെ നിങ്ങൾക്ക് എപ്പോഴും കിട്ടാറുണ്ടോ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.